ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ ഷീ സ്റ്റാർ വ്ളോഗ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. നമ്മുടെ വീട്ടിലെ അടുക്കള തോട്ടത്തിലുണ്ടായ കുറച്ച് തക്കാളി വെച്ചിട്ട് ഒരു സോസ് തേജക്കൂട്ടിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ആ വീഡിയോ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ വീടിന് അടുക്കള വശത്തും ചുറ്റുമായി ഞാൻ നട്ട പച്ചക്കറി തോട്ടത്തിൽ നിന്ന് കിട്ടിയ തക്കാളികളാണിതെല്ലാം. അപ്പം ഇതൊക്കെ വെച്ച് എനിക്ക് അത്യാവശ്യം നന്നായി തന്നെ തക്കാളി കിട്ടി. നല്ല വെള്ളഞ്ഞ് പഴുത്ത തക്കാളി, ആപ്പിൾ തക്കാളിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഒരു കിലോളം എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളായി ഞാൻ മുറിച്ച് ഏകദേശം ഒരു കിലോളം ഉണ്ട്. നല്ല തക്കാളിയാണ്, നല്ല ദശയൊക്കെയുള്ള നല്ല തക്കാളി. ഇനി നമ്മളൊരു പാത്രത്തിലോട്ട് നന്നായി വൃത്തിയായി കഴുകി കട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ വെളുത്തിട്ടുള്ള തണ്ട് പോലെയുള്ളതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. ചിലപ്പോൾ മിക്സിയിൽ അരിയലായിരിക്കും. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കാം. കുക്കറിലാണെങ്കിൽ എളുപ്പമുണ്ട്, ഒരു വിസിലടിച്ചാൽ വേഗം തക്കാളി വെന്ത് കിട്ടും. പക്ഷേ ഞാനൊരു നോൺസ്റ്റിക് പാത്രത്തിൽ വെച്ച് സ്റ്റൗവിൽ വെച്ചാണ് വേവിക്കുന്നത്. ഒരു 20-25 മിനിറ്റ് നേരം വേവിച്ചാൽ മതിയാവും. പിന്നെ അതൊക്കെ 2-3 വെളുത്തുള്ളിയും കുറച്ച് സവാളയും 2 കഷ്ണം ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും 1 കഷ്ണം ഇഞ്ചിയും ഒക്കെ ഇട്ട് തട്ടിപ്പൊത്തി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 20-25 മിനിറ്റ് നേരം നമുക്കത് വേവിക്കാം. ഇതിനകത്തോട്ട് ഞാനൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല, തക്കാളിയുടെ വെള്ളമാണ് ഈ കാണുന്നത്. ഇപ്പോൾ തക്കാളി നന്നായി വെന്ത് കഴിഞ്ഞു. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കാം. ഇപ്പം ഞാൻ നന്നായി അരച്ചെടുത്തു. ഇനി നമുക്കൊരു അരിപ്പയിലൊക്കെ ഒഴിച്ച് നന്നായിട്ട് സ്പൂണ് കൊണ്ട് ഇളക്കി നന്നായിട്ട് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പം ഇതിനകത്ത് ആ കുരുവൊക്കെ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ വേറെ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇനി ഇതൊന്നും കൂടെ തിളപ്പിക്കണം ഇതിനകത്തോട്ട് പൊടികളൊക്കെ ഇട്ട്. ഇപ്പം നല്ല ഗ്രേവി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി കുറച്ച് കാശ്മീരി മുളക് പൊടി 1 സ്പൂണ് ഞാൻ ഇട്ടു. ആവശ്യത്തിന് ഉപ്പിട്ടു. കുറച്ച് കുരുമുളക് പൊടിയും 3-4 സ്പൂണോളം പഞ്ചസാരയും ചേർത്തു. ആവശ്യത്തിന് നമുക്ക് മധുരവും എരിവും നമ്മുടെ ടേസ്റ്റിന് അനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. പഞ്ചസാര ആവശ്യത്തിന് ഉപയോഗിക്കാം. മധുരം ഇപ്പോൾ കുട്ടികൾക്കൊക്കെ മധുരം ഇഷ്ടമാണ്, അപ്പോൾ എരിവ് കുറവ് മതിയായിരിക്കും. കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. വിനെഗർ 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്കതിൻ്റെ ടേസ്റ്റ് നോക്കി ആവശ്യാനുസരണം ഉപ്പോ മധുരമോ നമുക്ക് ആഡ് ചെയ്യാം കൂടുതൽ. ഇപ്പം ഇനി അത് നന്നായിട്ട് എല്ലാ പൊടികളും ചേർന്ന് മിക്സ് ചെയ്ത് നന്നായി തിളപ്പിച്ച് അത് കുറുക്കിയെടുക്കാം നമ്മൾക്ക് ഉപയോഗിക്കാനായിട്ട്. ഇപ്പം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിന് കുറച്ചും കൂടെ കളർ വേണമെങ്കിൽ നമ്മൾ തക്കാളി വേവിക്കുന്ന കൂട്ടത്തിൽ 1 കഷ്ണം ചെറിയ ബീറ്റ്റൂട്ടിൻ്റെ പീസ് കൂടെ ഇട്ട് വേവിച്ച് മിക്സിയിൽ അരച്ചെടുത്താൽ കുറച്ചും കൂടെ കളർ കിട്ടും. ഇപ്പം ഞാനതൊന്നും ചേർത്തിട്ടില്ല, തക്കാളി മാത്രമേ ഉള്ളൂ. അപ്പം കുട്ടികൾക്ക് കൊടുക്കാനായി വീട്ടിൽ തന്നെ അങ്ങനെ നല്ല അടിപൊളി സോസ് തയ്യാറാക്കാം. അപ്പം എൻ്റെ സോസൊക്കെ നല്ല റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അടിപൊളി സോസാണ്, നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇതുവരെ ആരും ചെയ്ത് നോക്കിയിട്ടില്ല, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.